കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ. ഫെയ്ത്ത് വോയിസിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഹെബ്രായർക്കെഴുത ലേഖനം 13-ാം അധ്യായം 8-ാം തിരുവചനം ഇങ്ങനെ വ്യക്തമാക്കുന്നു: യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, യേശുക്രിസ്തു ഇന്നലെ ചെയ്ത അത്ഭുതങ്ങൾ ഇന്നും എന്നും ചെയ്യുവാൻ മതിയായ ദൈവമാണ്. ആകാശവും ഭൂമിയും മാറിയാലും യേശുക്രിസ്തു എന്നും നിലനിൽക്കും. തിരുവചനത്തിൽ നാം കാണുന്നു, ഇസ്രായേൽ ജനങ്ങളെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ച് ചെങ്കടലിനെ രണ്ടായി പിളർന്ന് അനുഗ്രഹ ദേശത്തേക്ക് അവരെ എത്തിക്കുവാൻ കഴിഞ്ഞ ദൈവം ഇന്നും ജീവിക്കുന്നു. അന്ധന്റെ കണ്ണുകൾ തുറന്നും ബധിരന് കേൾവി നൽകിയും ഊമന് സംസാരശേഷി നൽകിയും പാപിക്ക് മോചനം നൽകിക്കൊണ്ടും മരിച്ചവനെ ഉയർപ്പിച്ചും കർത്താവ് ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. സ്നേഹമുള്ളവരെ, നമുക്ക് ലഭിക്കേണ്ട ശിക്ഷ യേശു ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മെ രക്ഷയിലേക്ക് നയിക്കുമ്പോൾ ആ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു വ്യക്തി പോലും നശിച്ചു പോകുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തിന്റെ വലതുവശത്ത് നിന്നുകൊണ്ട് ഇന്നും നമ്മെ രക്ഷിക്കുവാൻ ആ ദൈവം കാത്തിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ഇന്നലെയും ഇന്നും ഒരേ ഒരാൾ തന്നെ. അവിടുത്തെ ശക്തിക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല, അവിടുത്തെ ശക്തി കുറഞ്ഞിട്ടുമില്ല. നമുക്ക് വിശ്വാസത്തോടെ പറയാം, എന്റെ ദൈവം കർത്താവായ യേശു ഇന്നും എന്നും വാഴുന്നു. അവിടുന്ന് രാവിലും പകലിലും വാനിലും ഭൂമിയിലും എപ്പോഴും രാജാവായി വാഴുന്നു. എന്റെ ദൈവം വാഴുന്നു, എന്റെ ദൈവം വാഴുന്നു. രാവിലും പകലിലും വാനിലും ഭൂവിലും എന്റെ ദൈവം വാഴുന്നു. എന്റെ ദൈവം വാഴുന്നു, എന്റെ ദൈവം വാഴുന്നു. രാവിലും പകലിലും വാനിലും ഭൂവിലും എന്റെ ദൈവം വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു. നിത്യപുരോഹിതൻ വാഴുന്നു, അവൻ വാഴുന്നു, അവൻ വാഴുന്നു. രാജാതിരാജാവായി വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു. നിത്യപുരോഹിതൻ വാഴുന്നു, അവൻ വാഴുന്നു, അവൻ വാഴുന്നു. രാജാതിരാജാവായി വാഴുന്നു. എന്റെ ദൈവം വാഴുന്നു, എന്റെ ദൈവം വാഴുന്നു. രാവിലും പകലിലും വാനിലും ഭൂമിയിലും എന്റെ ദൈവം വാഴുന്നു. ഇളകി മറിയുന്ന കടലിന്റെ നടുവിലും കലങ്ങി മറയുന്ന നമ്മുടെ മനസ്സിന്റെ ഉള്ളിലും നമ്മുടെ കർത്താവായ യേശു കടന്നു വരും. നമുക്ക് ശാന്തത നൽകും, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഇളകി മറിയും കടലിൻ നടുവിലും എന്റെ ദൈവം വാഴുന്നു. ഓ യേശുവേ, ഇളകി മറിയും കടലിൻ നടുവിലും എന്റെ ദൈവം വാഴുന്നു. കലങ്ങി മറിയും മനസ്സിനുള്ളിലും എന്റെ ദൈവം വാഴുന്നു. കലങ്ങി മറിയും മനസ്സിനുള്ളിലും എന്റെ ദൈവം വാഴുന്നു. യേശു വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു. നിത്യപുരോഹിതൻ വാഴുന്നു, അവൻ വാഴുന്നു, അവൻ വാഴുന്നു. രാജാതിരാജാവായി വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു. നിത്യപുരോഹിതൻ വാഴുന്നു, അവൻ വാഴുന്നു, അവൻ വാഴുന്നു. രാജാതിരാജാവായി വാഴുന്നു. എരിയുന്ന ചൂളയിലും അഗ്നിയുടെ നടുവിലും നമ്മെ രക്ഷിക്കുവാനായി കർത്താവായ യേശു കടന്നു വരും. നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ അവിടുന്ന് സഹായമായി ഇന്നുമെന്നും കൂടെയുണ്ട്. ചൂടായി വരുമ്പോഴും എന്റെ ദൈവം വാഴുന്നു. ഓ യേശു വാഴുന്നു. 7 മടങ്ങ് ചൂടായി വരുമ്പോഴും എന്റെ ദൈവം വാഴുന്നു. അഗ്നിയും
യേശു വാഴുന്നു. അഗ്നിயின் നടുവിലും നാലാമനായി അവൻ എന്റെ ദൈവം വാഴും. യേശു വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, നിത്യപുരോഹിതൻ വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, രാജാതിരാജാവായി വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, നിത്യപുരോഹിതൻ വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, രാജാതിരാജാവായി വാഴുന്നു. ഏകാന്തതയുടെ തടവിലും ഒറ്റപ്പെടലിന്റെ അവസ്ഥയിലും നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ കർത്താവായ യേശു നമ്മെ രക്ഷിക്കുവാൻ കടന്നു വരും. നാം ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ ദൈവത്തെ വിളിക്കുക. ഏകാന്ത തടവിന്റെ പത്മോസിൻ മണ്ണിലും എന്റെ ദൈവം വാഴും. ഓ യേശു വാഴുന്നു. ഏകാന്ത തടവിന്റെ പത്മോസിൻ മണ്ണിലും എന്റെ ദൈവം വാഴുന്നു. അഗ്നിസമാനമായ കണ്ണുകളോട് കൂടെ എന്റെ ഓ യേശുവേ സ്തോത്രം. അഗ്നിസമാനമായ കണ്ണുകളോട് കൂടെ എന്റെ ദൈവം വാഴും. യേശു വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, നിത്യപുരോഹിതൻ വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, രാജാതിരാജാവായി വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, നിത്യപുരോഹിതൻ വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, രാജാതിരാജാവായി വാഴുന്നു. ഒട്ടക്കിണറ്റിലും പോത്തീഫെർ വീട്ടിലും എന്റെ ദൈവം വാഴുന്നു. ഒട്ടക്കിണറ്റിലും പോത്തീഫെർ വീട്ടിലും എന്റെ ദൈവം വാഴുന്നു. ഹല്ലേലൂയ. കാരാഗ്രഹത്തിലും രാജാസനത്തിലും എന്റെ ദൈവം വാഴുന്നു. എന്റെ യേശു വാഴുന്നു. കാരാഗ്രഹത്തിലും രാജാസനത്തിലും എന്റെ ദൈവം വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, നിത്യപുരോഹിതൻ വാഴുന്നു. യേശു വാഴുന്നു. വാഴുന്നു, അവൻ വാഴുന്നു, രാജാതിരാജാവായി വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, നിത്യപുരോഹിതൻ വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, രാജാതിരാജാവായി വാഴുന്നു. ഇന്ന് കർത്താവായ യേശു രാജാതി രാജാവായി നമ്മുടെ ഹൃദയത്തിലും ഭവനങ്ങളിലും വാഴട്ടെ എന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.